ഹലോ ഹായ്, അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയി സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ടിരിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഓക്കെ, ഞാനായിരിക്കും ചിലപ്പോൾ ലാസ്റ്റ് വീഡിയോ ഇടുന്നത്. ഐ എം ടു ലേറ്റ്, ദാറ്റ്സ് ഓക്കെ. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും നിഹാദ്, ഐ മീൻ തൊപ്പീൻ്റെ ഒരു ലൈവ് ഇഷ്യൂ ഇപ്പം ഏകദേശം എല്ലാവരും വീഡിയോസ് കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ഒരു വീഡിയോയും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നമുക്ക് എല്ലാവർക്കും അറിയാം, തൊപ്പി നോർമലി ചെയ്യുന്നത് ലൈവ് തന്നെയാണ്. അതിപ്പം യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ ലോക്കോയോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ആപ്ലിക്കേഷനിലാണെന്നുണ്ടെങ്കിലും തൊപ്പി നോർമലി ലൈവാണ് ചെയ്യാറുള്ളത്. അപ്പം ക്രിസ്മസിൻ്റെ അന്ന് December 25 തൊപ്പിയും ഫസ്മിനിയും, അതായത് തൊപ്പീൻ്റെ ഫിയാൻസ് ഗേൾ ഫ്രണ്ട് ഫസ്മിനിയും കൂടിയിട്ട് ഒരു ഫസ്മിന മാത്രമല്ല ഫസ്മിനൻ്റെ ഫ്രണ്ടും തൊപ്പീൻ്റെ ഫ്രണ്ട്സും എല്ലാവരും കൂടിയിട്ട് ഒരു ലൈവ് കാര്യങ്ങൾ ലൈവ് സെക്ഷൻ ചെയ്തിട്ടുണ്ടാവും, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സ്റ്റാർട്ടിങ്ങിലൊക്കെ ഉണ്ടല്ലോ തൊപ്പി വളരെ നല്ല രീതിയിലാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. കാരണം റെലവൻ്റ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും. തൊപ്പി ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ആ ഒരു കോസ്റ്റ്യൂം ഇട്ടതിന് കുറേ ആൾക്കാർ ഹറാം എന്നൊക്കെ പറഞ്ഞതിന് തൊപ്പീൻ്റെ മറുപടിയും കാര്യങ്ങളൊക്കെ അടിപൊളിയായിരുന്നു. അത് പറയാണ്ടിരിക്കാൻ വേണ്ടി പറ്റില്ല. തൊപ്പിക്കുമ്പോൾ എൻ്റെ ഒരു ഇതിൽ വെച്ചിട്ട് അതായത് ഒരു റിലീജിയൻ കാസ്റ്റ് അങ്ങനത്തെ ഒന്നും ഒരു മൈൻഡ് ഇല്ലാത്ത ഒരാളാണെന്നാണ് എനിക്ക് ആ ഒരു സംസാരിച്ചതിൽ തോന്നിയിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഫസ്മിനെയും തൊപ്പിയും കൂടിയിട്ട് എനിക്ക് തോന്നുന്നു അത് ഈ ഒരു ഡേറ്റിംഗ് ആപ്പ് പോലെയുള്ള അങ്ങനെയുള്ള ലൈവ് ആപ്ലിക്കേഷൻ നമുക്ക് സ്കിപ്പ് ചെയ്ത് പോകാൻ വേണ്ടി പറ്റും. അതിലിപ്പോൾ നോർമലി ആൾക്കാർ നോർമലി ചാറ്റ് ചെയ്യുന്നവരുണ്ടാവാം, ഡാൻസ് ചെയ്യുന്നവരുണ്ടാവും, പാട്ട് പാടുന്നവരുണ്ടാവും, അല്ലാതെ അതുപോലെ തന്നെ ഈ ഒരു ഡേറ്റിംഗ് എന്നുള്ളൊരു രീതിക്ക്, ഡേറ്റിംഗ് എന്നല്ല അതിനെ പറയേണ്ടത്, അത് നമ്മുടെ എന്താ പറയുക അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾക്ക്, അവർക്കത് ആവശ്യമായിരിക്കും, നമുക്കത് അനാവശ്യമായിരിക്കും, ഓക്കെ, അങ്ങനെയുള്ള കാര്യങ്ങൾ അശ്ലീല പ്രവർത്തനങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നു അതിൽ അങ്ങനെ ബാൻ കാര്യങ്ങൾ ഉണ്ടാവില്ല തോന്നുന്നു. അത് നമ്മളെ പ്രൈവറ്റ് പാർട്സ് ഷോ ചെയ്യുന്നതിൽ ബാനോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ആപ്ലിക്കേഷനാണ് എന്നാണ് തോന്നുന്നത്. കാരണം ആ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെ ഒരു റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ആ ഒരു ലൈവിന്റെ സ്റ്റാർട്ടിംഗിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്മിന തൊപ്പീൻ്റെ മടിയിൽ ഇരുന്നിട്ട് ആണ് ഇവർ, അപ്പം എല്ലാ ബോയ്സും സ്കിപ്പ് അടിച്ചു പോകുന്നുണ്ട്. തൊപ്പീൻ്റെ മടിയിൽ ഫസ്മിന ഇരുന്നത് പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. കാരണം അവർ ഗേൾ ഫ്രണ്ട് ബോയ് ഫ്രണ്ട് ആണ്, മടിയിൽ ഇരിക്കാം, തലയിൽ ഇരിക്കാം, തോളിൽ ഇരിക്കാം, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമൊന്നുമല്ല. രണ്ടാളും നല്ല ഫ്രീ മൈൻഡുള്ള ആൾക്കാരാണ്. അപ്പോൾ അങ്ങനെ മടിയിലിരുന്ന് ഇരിക്കുന്ന സമയത്ത് എല്ലാവരും ബോയ്സ് ഒക്കെ സ്കിപ്പ് അടിച്ചു പോകണം. ഞാൻ പറഞ്ഞില്ല ബോയ്സ് പൊതുവെ ഈ ഒരു ആപ്ലിക്കേഷൻ്റെ അകത്ത് വരുന്നത് ഗേൾസിനുമായിട്ട് ചാറ്റ് ചെയ്യാനാണ്. ഗേൾസ് പോകുന്നതും ബോയ്സിനോട് ചാറ്റ് ചെയ്യാനാണ്. ഗേൾസ് ഗേളിനോട് ഇരുന്നിട്ട് കത്തിയടിക്കില്ലല്ലോ, ഇവിടെയുള്ള ആൾക്കാരോട് കത്തിയടിക്കുന്നവരും ഉണ്ടാവും, വാട്ട് എവർ ഇറ്റ് ഇസ്. അപ്പോൾ ഫസ്മിന തൊപ്പീൻ്റെ അടുത്ത് പറയും, ചിലപ്പോൾ ഞാൻ നമ്മൾ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്നത് കൊണ്ടായിരിക്കാം എല്ലാവരും സ്കിപ്പ് അടിച്ചു പോകുന്നതെന്നുള്ളത്. അപ്പോൾ തൊപ്പി എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നമുക്ക് എല്ലാവരെയും പറ്റിക്കാം എന്നുള്ള രീതിയിൽ ഫസ്മിന ഇരിക്കുന്നു, ബാക്കി എല്ലാവരും മാറുന്നു, അതായത് ഫ്രെയിമിൽ ഫസ്മിന മാത്രം. അപ്പോൾ രണ്ടു മൂന്ന് ആൾക്കാർ സ്കിപ്പ് അടിച്ചു പോയി, ദെൻ വരുന്നൊരു ശുഭം എന്ന് പറയുന്ന ഒരു ഒരു ചെക്കനാണ് വരുന്നത്. അപ്പം വളരെ നീറ്റായിട്ടാണ് ആ കുട്ടി സംസാരിക്കുന്നുള്ളത്. ഈ ശുഭം എന്ന് പറയുന്ന ആൾ ഫസ്മിന പേര് ചോദിക്കുന്നു, എന്ത് ലൈക്ക് ഫസ്മിനന്റെ പേര് ചോദിക്കുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് തൊപ്പി അനാവശ്യമായിട്ടെന്ന് പറഞ്ഞാൽ വളരെ അങ്ങനത്തെ ഒരു സംഭവം അങ്ങനെ ഒരു ചീത്ത വിളിക്കേണ്ട കാര്യമേ അവിടെ വരുന്നില്ല. കാരണം ഈ ശുഭം എന്ന് പറയുന്ന ആള് വളരെ നീറ്റായിട്ടാണ് ഫസ്മിനൻ്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. അതിന്റെ ഇടയ്ക്ക് ഇവൻ വന്നിട്ട് മദർ ചോത്തേരും മാക്കി ചൂത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് അത് അതിൻ്റെ ഒരു ആവശ്യമില്ല. ആ ഒരു ചീത്ത വിളിക്കേണ്ട ഒരു അവൻ്റെ അമ്മക്കും പിന്നെ ഇത് അച്ഛനൊക്കെ വിളിക്കേണ്ട ഒരു കാര്യം തൊപ്പിക്ക് അവിടെ ഉണ്ടായിട്ടില്ല. പിന്നെ വളരെ പിന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അതിൻ്റെ അകത്ത് തൊപ്പി ചോദിക്കുന്നുണ്ട് മേരെ ഗേൾ ഫ്രണ്ട് കെ സാത്ത് ബാത് കരേ തു ക്യാ, ഐ മീൻ അതിനിപ്പോ എന്തെന്നാ, നീ നിന്റെ ഗേൾ ഫ്രണ്ടിനെ ഇങ്ങനൊരു ആപ്ലിക്കേഷനിൽ കൊണ്ടുപോയി ഇരുത്തിയത് പിന്നെ എന്തിന്, ബൊമ്മ പോലെ ഇരിക്കാനാണോ? അല്ലല്ലോ, ആൾക്കാരുമായിട്ട് ചാറ്റ് ചെയ്യാനല്ലേ നീ അവളെ അവിടെ ഇരുത്തിയത്. അപ്പൊ ആൾക്കാരുമായിട്ട് ചാറ്റ് ചെയ്യും, അല്ലെങ്കിൽ ആൾക്കാരുമായിട്ട് സംസാരിക്കും. സംസാരിക്കുന്നതിന്റെ ഇടയിൽ നീ വന്നിട്ട് മാധർ ചോദ്യം മാക്കി ചൂത്ത് മേരെ ഗേൾ ഫ്രണ്ട്സ് ബാത് കരേക്ക, അഗർ തുനെ തേരി ഗേൾ ഫ്രണ്ട് കോ വഹാ രഖാ ഹെ തോ ബാത് തു കരേഗ ഭായി, മനസ്സിലായില്ലേ? ആൾക്കാർ സംസാരിക്കും, ദേ വിൽ. അത് കഴിഞ്ഞ് ആ ചെക്കൻ ചീത്ത വിളി കേട്ടിട്ട് ആ ചെക്കൻ പോയി, ഇതിൻ്റെ പ്രാന്താണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും ആ ചെക്കൻ പോയി. കാരണം വളരെ നീറ്റായിട്ട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കാൻ പെട്ടെന്ന് മൂന്നാമത് ഒരാൾ നമ്മൾ ചീത്ത വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കില്ലേ ഇതിന് തലക്ക് വല്ല അസുഖമുണ്ടോ എന്നുള്ളത് ചിന്തിക്കും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വരുന്നത് വേറൊരുത്തനാണ്. പിന്നെ വേറൊരുത്തൻ വരുന്നത് ഫസ്റ്റ് ഞാനിവിടെ ഒരു നിങ്ങൾ യൂട്യൂബറാണോ? അപ്പോൾ അവൾ പറയുന്നില്ല യൂട്യൂബറൊന്നുമല്ല, ആരോടാണ് സംസാരിക്കുന്നത്, നിന്നോടാണ് ഞാൻ സംസാരിക്കുന്നത്, ഫസ്റ്റ് തന്നെ വാട്സപ്പ് ലാവ് എന്നൊക്കെ പറയുന്നുണ്ട് ആളുടെ അടുത്ത്. അപ്പോൾ ഇവൻ ലൈക്ക് ഒരു പിന്നെ നമ്മുടെ പാട്ടേൻ്റെ ഒരു മൂടിയും ഒക്കെ കൊണ്ടാണ് ഇരിക്കുന്നുള്ളത്.
അപ്പൊ സംസാരിച്ച് സംസാരിച്ച് സ്വാഭാവികമായിട്ടും അവൻ ലൈക്ക് ജസ്റ്റർ കൊണ്ടും അതുകൊണ്ടും മനസ്സിലായില്ലേ, അങ്ങനെ ഒരു അപ്രോച്ച് പിന്നെ ഫസ്റ്റ് മിനിഞ്ഞാൻ്റെ അടുത്ത് നടത്തിയ സമയത്ത് തൊപ്പി അതിൻ്റെ ഇടക്ക് വന്നിട്ട് നമ്മളെ ക്രിസ്മസ് അപ്പൊ പിന്നെ പാൻ്റ് ഇവിടുന്ന് ഇങ്ങനെ കീറിയിട്ട് പിന്നെ കാലിങ്ങനെ പൊക്കിയിട്ട്, അതായത് നായിയൊക്കെ മൂത്രയിക്കാൻ നിൽക്കുന്ന പോലെ കാലിങ്ങനെ പൊക്കിയിട്ട് പിന്നെ ഈ ചെക്കനെ ഇത് കാണിച്ചിട്ട് ഇവനെയും കുറെ ചീത്ത വിളിച്ചു. അത് പക്ഷെ പിന്നെ തൊപ്പി നിഹാദ് ഷഡ്ഡി ഇട്ടിട്ടുണ്ട്, ഷഡ്ഡി ഇട്ടിട്ടാണ് ഇത് കാണിക്കുന്നുള്ളത്. പിന്നെ അതായത് ക്യാമറയിലേക്ക് ഇങ്ങനെ ഇത് ഇവിടുന്ന് ഇങ്ങനെ പാൻറ് കീറിയിട്ട് ഇങ്ങനെ കാലിങ്ങനെ നമ്മളെ നായിയൊക്കെ മൂത്രയിക്കാൻ നിൽക്കുന്ന പോലെ നിന്നിട്ട് പിന്നെ കാണുക കാണുക കാണുന്നിട്ട് അവനെ കാണിക്കുകയാണ്. അപ്പൊ പിന്നെ എപ്പോഴും എപ്പോഴും പിന്നെ എല്ലാവരും കേട്ട് നിൽക്കണം എന്നില്ലല്ലോ നിഹാദേ. അപ്പൊ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഫസ്മി അവിടെ ഇരിക്കുന്നുണ്ട്, ഓപ്പോസിറ്റ് നിൽക്കുന്ന ഓൻ ചട്ടി ഒന്നും ഇട്ടിട്ടൊന്നും ഉണ്ടായിട്ടില്ല, ഓ മേ ക്യാമറ താത്തിയിട്ട് ഓൻ്റെ ചുണുങ്ങാൻ മണി അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. ഗ്രേറ്റ്, എങ്ങനെയുണ്ട് തൊപ്പി, നല്ല രസമല്ലേ? ഈ ചുണുങ്ങാമണി കാണിച്ചു കൊടുത്തോന്ന് ഞാൻ ന്യായീകരിക്കുന്നില്ല, അത് അടിപൊളിയാണ് ഓൻ്റെ ചുണുങ്ങാമണി അടിപൊളിയാണ്, ഓൻ ചുണുങ്ങാമണി കാണിച്ചത് മാസാണെന്നല്ല ഞാൻ പറയുന്നത്. തൊപ്പി ആൻഡ് ഫസ്മിന ഡിസേർവ് ദിസ്, മനസ്സിലായില്ലേ? അത് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആണ് എന്നുള്ള നല്ല ബോധം ഫസ്മിനക്കും ഉണ്ട് നിഹാദിനും ഉണ്ട്. ആ ഒരു ബോധത്തോടു കൂടി തന്നെയാണ് അവർ ആ ലൈവിൽ ഇരിക്കുന്നുള്ളത്. അപ്പൊ തൊപ്പി പിന്നെ അല്ലെങ്കിൽ ഫസ്മി അതിനകത്ത് പറയുന്നുണ്ട് അയ്യോ കണ്ടിട്ട് ഛർദ്ദിക്കാൻ മുട്ടുന്നുണ്ട്. ഫസ്മിനൊക്കെ അറിയില്ലേ അത് അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ആണ്, അതിൻ്റെ അകത്ത് നമ്മൾക്ക് ചുണുങ്ങാമണി കാണാം എല്ലാം കാണാം എന്നുള്ളത് ഇത് തൊപ്പി നിനക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? ഫസ്മിന ഫസ്മിനൊക്കെ പറഞ്ഞു തരേണ്ട കാര്യമൊന്നുമില്ല, യു ആർ മെച്ചുവേർഡ് എനഫ് ടു നോ ദാറ്റ്. ഓക്കെ, ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനെ കുറിച്ചൊക്കെ ഫസ്മിനൊക്കെ അറിയുന്നുണ്ടോ? അല്ലാണ്ട് വെറുതെ ഒരാൾ നമുക്കൊരു ആപ്ലിക്കേഷനെ കുറിച്ച് അറിയാണ്ട് അവിടെ പോയി കുത്തിരിക്കൊന്നുമില്ലല്ലോ, ഇല്ല നെവർ. ഓക്കെ, അപ്പം അവൻ കാണിച്ചു കൊടുത്തു. അപ്പൊ അപ്പൊ തൊപ്പിക്ക് മനസ്സിലായി ഹൗ ഇറ്റ് ഫീൽസ് ലൈക്ക്. അപ്പൊ അവൻ അവിടെ നിന്ന് വായിക്കാൻ പോലെ അങ്ങനെ ഇങ്ങനെന്നൊക്കെ പറയുന്നു, കാര്യമില്ല തൊപ്പി, മനസ്സിലായില്ലേ? നീ അപ്പുറത്ത് ചട്ടി ഇട്ട് കാണിച്ചു, ഇവൻ ചട്ടി ഇടാണ്ട് കാണിച്ചു, എല്ലാരും ഒരുപോലെ അല്ലല്ലോ, എല്ലാരും റിയാക്ട് ചെയ്യുന്ന രീതി ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. നീ നിന്റെ ഗേൾഫ്രണ്ടിനെ ഇങ്ങനെ ഒരു ആപ്ലിക്കേഷനിൽ ഇങ്ങനെ ഇരുത്തിയിട്ട് അത് ആ ഫസ്മീനെ ഇരുന്നത് ഒന്നും ഒരു വിഷയമുള്ള കാര്യമല്ല, അതിൻ്റെ ഇടയ്ക്ക് ചീത്ത വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം ബോത്ത് ഓഫ് ദെം നോ ആ ഒരു ആപ്ലിക്കേഷൻ എന്താണ് ഏതാണെന്നുള്ളത് രണ്ടുപേർക്കും അറിയാം, അതിൻ്റെ അകത്ത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളൊക്കെ നടക്കുമെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പൊ തൊപ്പി ലൈക്ക് ബാക്കി കുറെ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പുണ്ട്, പക്ഷെ ഇതിനോടൊന്നും എനിക്ക് ഒരിക്കലും യോജിക്കാൻ പറ്റില്ല കേട്ടോ. ആ ഒരു ആപ്ലിക്കേഷനെ കുറിച്ച് അറിഞ്ഞിട്ടും ഗേൾഫ്രണ്ടിനെ ഫിയാൻസിനെ അവിടെ കൊണ്ട് ഇരുത്തുക, എന്തിന്റെ പേരിലാണെന്ന്, പ്രാങ്ക് ആവട്ടെ, നന്നായിട്ട് പ്രാങ്ക് ആയി. ഇപ്പൊ പ്രാങ്ക് ആയത് തൊപ്പിയാണ്, ഞെട്ടിയത് തൊപ്പിയും ഫസ്മിനിയുമാണ്, എന്നിട്ട് നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ചുണുങ്ങാമണി കണ്ടിട്ട്. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്ന ആൾക്കാരോടാണ് ഡോണ്ട് ഡു ദാറ്റ്. ഓക്കെ, അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര അഡിക്ഷൻ ആയിരിക്കും ഇങ്ങനെയുള്ള ആപ്ലിക്കേഷനിൽ പോയിട്ട് പിന്നെ ഇങ്ങനെ ഇരിക്കുക, അല്ലെങ്കിൽ മാസ്റ്റർബേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർത്തിട്ട് പിന്നെ നിങ്ങൾ അതിനൊരു അഡിക്ഷൻ ആ ഒരു ടൈപ്പാവും. അങ്ങനെ ഒരു ആപ്ലിക്കേഷനിലൂടെ നിങ്ങളുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ തീർത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരു അഡിക്ഷൻ കാര്യങ്ങൾ വരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ടാണ് ഇങ്ങനത്തെ ആപ്ലിക്കേഷൻസ് കൂടുതലായിട്ട് വീണ്ടും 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 ഡെവലപ്പ് ആവുന്നത്. നമുക്ക് ഇൻസ്റ്റഗ്രാമിലാണെന്നുണ്ടെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, നമ്മുടെ ബോഡി പാർട്സ് കാണിക്കുന്നതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. നമുക്ക് കുഞ്ഞു കുട്ടികളുടെ പോലും പ്രൈവറ്റ് പാർട്സ് നമുക്ക് കാണിക്കാൻ പറ്റില്ല, അപ്പോൾ തന്നെ നമുക്ക് വയലേഷൻ വരും. അപ്പോൾ ഇതുപോലുള്ള ആപ്ലിക്കേഷൻ്റെ അകത്ത് നമുക്ക് അങ്ങനെ വയലേഷൻസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അങ്ങനെ കുറേ ആപ്ലിക്കേഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആപ്ലിക്കേഷൻ പോവാണ്ടിരിക്കുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ.